ഹായ് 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 ഹലോ. പിന്നെ നോമ്പൊക്കെയല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉഷാറല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? അലഹമ്മദില്ല, എന്തോ ഉഷാറായിട്ട് പോകുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ഓരോ റീൽസ് ഷെയർ ചെയ്തിട്ടും കുറേ ഓരോ ടാഗിങ്ങും അതും ഇതും കുറേ മെസ്സേജ് വാട്സപ്പിലായിക്കോട്ടെ, കുറേ മെസ്സേജ് ഫ്രണ്ട്സ് കുടുംബക്കാർ എല്ലാത്തും കുടുംബക്കാർ കുറേ ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ, ജാസ്മിൻ ബിഗ് ബോസ് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. എന്നോട് ഞാൻ കുറേ കുറേ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ട് തരുന്നുണ്ട്. ഞാൻ എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിൽ മറ്റേ ഹോട്ട്സ്റ്റാർ എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയാം. എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് കണ്ടു അതിൽ കൂടെ കണ്ടോളും. എനിക്ക് നിങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്ന് കാണിച്ചു തരണോ ഇല്ല. സ്വാഭാവികമായിട്ട് എനിക്ക് തീരെ താല്പര്യമില്ല, കാണാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവോയ്ഡ് ചെയ്യലാണ് ഞാൻ. ബിഗ് ബോസിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസിൻ്റെ ഓഡീഷൻ സെലക്ഷൻ പ്രൊസീജിയറൊക്കെ നടക്കുമ്പോൾ തന്നെ ആരൊക്കെ ആയിരിക്കും ബിഗ് ബോസിലേക്ക് എത്തുക എന്നുള്ളതിനൊരു സൂചന ലഭിച്ചിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നാണ് ജാസ്മിൻ ജാഫർ. പലരും ജാസ്മിനോട് ബിഗ് ബോസിലോട്ട് വിളിച്ചിരുന്നോ, ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ടില്ല എന്നാണ് ജാസ്മിൻ പലപ്പോഴായി പ്രതികരിച്ചത്. പക്ഷേ നമുക്ക് ഉറപ്പായിരുന്നു ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലുണ്ടാവും എന്നുള്ളത്. കാരണം ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ, വളരെ നാൾ യൂട്യൂബിൽ ഉണ്ടായിരുന്നെങ്കിലും ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തിയ ഒരു യൂട്യൂബറായിരുന്നു ജാസ്മിൻ ജാഫർ. അപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിലെത്തുമ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷയോടെ തന്നെയാണ് ജാസ്മിൻ്റെ യൂട്യൂബ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ജാസ്മിൻ ബിഗ് ബോസിലെത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു താൻ പ്രേമിക്കാനോ ലവ് ട്രാക്ക് ഉണ്ടാക്കാനോ വന്നതല്ല എന്നുള്ളത്. ജാസ്മിൻ വളരെ നല്ലൊരു മത്സരാർത്ഥിയാണ്. വളരെ പക്വതയും സാമർഥ്യവും ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് ജാസ്മിൻ. ആരോടും എന്തും പറയാൻ ധൈര്യമുള്ള, തർക്കിച്ച് നിൽക്കാൻ കെൽപ്പുള്ള ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസ് വന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലുണ്ടായ പല ഇഷ്യൂസിലും ജാസ്മിൻ്റെ തർക്കിക്കാനുള്ള ഒരു കരുത്ത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ബിഗ് ബോസിലെത്തിയപ്പോൾ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ലവ് ട്രാക്കാണ് ഇത് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവ് എടുത്ത് കാണുകയാണെങ്കിലും എപ്പിസോഡ്സ് കാണുകയാണെങ്കിലും ഏറ്റവും കൂടുതലും ഗബ്രിയും ജാസ്മിനുമാണ് ഒരുമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗബ്രിയും ജാസ്മിനും കൂടെ സംസാരിക്കുന്ന വീഡിയോസാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഇതിൽ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് തൻ്റെ കല്യാണം ഉറപ്പിച്ചതാണ് എന്നൊക്കെ. യൂട്യൂബിൽ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട് തൻ്റെ കല്യാണം ഉറപ്പിച്ചതും അത് മുടങ്ങിപ്പോയി എന്നൊക്കെ. ഇപ്പോൾ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള പ്രണയം ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട് തനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹമുണ്ട്, പക്ഷേ അതൊരിക്കലും ഒരു പ്രണയമല്ല എന്നുള്ളത് ജാസ്മിൻ വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ തനിക്ക് ഗബ്രി എല്ലാമാണെന്നും, പക്ഷെ ഇതിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആവണമെന്നില്ല എന്നും ജാസ്മിൻ പറഞ്ഞു. കാരണം പുറത്ത് തനിക്ക് വേറൊരു വലിയ ലോകമുണ്ട്, അതുകൊണ്ട് ഇതുപോലെ തന്നെ ആയിരിക്കില്ല പുറത്തിറങ്ങിക്കഴിഞ്ഞാലും എന്ന് ജാസ്മിൻ പറഞ്ഞു. ഇപ്പോൾ ജാസ്മിനുമായി മുൻപ് വിവാഹം നിശ്ചയിച്ചിരുന്ന പയ്യൻ, അതായത് മുന്നാക്ക എന്ന ആളുമായിട്ടാണ് ജാസ്മിന് വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി ഇപ്പോൾ ഇതിനോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. കാരണം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരുപാട് വീഡിയോസ് ഇതുപോലെ തനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ലൈവിൽ വന്നിരിക്കുന്നത്. കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി ഡു സബ്സ്ക്രൈബ് ടോപ്പ് ഫ്ലിക്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.